ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കേരള വസ്ത്രാലയം പട്ടാമ്പി റോഡ് കുന്നുംകുളം. വീണ്ടും ദുരന്തപാതയായി. നിയന്ത്രണം വിട്ട ചരക്ക് ലോറി പാഞ്ഞുകയറി 10 വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. 3 യാത്രക്കാർക്ക് ദാരുണാന്ത്യം. ദേശീയപാതയിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന പ്രഖ്യാപനം പാഴ്വാക്കായി. പേരാമംഗലം മനപ്പടിയിൽ ലോഡുമായി എത്തിയ എൽ പി ജി ടാങ്കർ നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ച് അപകടം. ഇന്ധനം ചോരാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. കോവിഡിനെ തുടർന്ന് നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് നാളെ സ്കൂളുകൾ പുനരാരംഭിക്കും. ആരോഗ്യ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് 10-12 ക്ലാസുകളാണ് പുതുവത്സരത്തിൽ പുനരാരംഭിക്കുക. പാലിയേക്കര ടോൾ പ്ലാസയിൽ സമ്പൂർണ്ണ ഫാസ്ടാഗ് നാളെ മുതൽ നടപ്പാക്കില്ല. സമ്പൂർണ്ണ ഫാസ്ടാഗ് നടപ്പാക്കാൻ 15 February വരെ സാവകാശം നൽകി. പുതുവർഷം കോവിഡ് കരുതലോടെ ആഘോഷിക്കണമെന്ന മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. കർശന നടപടികളുമായി പോലീസും എക്സൈസും. ആഘോഷം രാത്രി 10 വരെ മാത്രം. വാർത്തകൾ വിശദമായി. ദേശീയപാത കുതിരാൻ വീണ്ടും ദുരന്തപാതയായി മാറി. നിയന്ത്രണം വിട്ട ചരക്ക് ലോറി പാഞ്ഞുകയറി 10 വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. 3 യാത്രക്കാർക്ക് ദാരുണമായ അന്ത്യം. കുതിരാനിൽ നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞുകയറിയാണ് ഒരേ ദിശയിലുള്ള 10 വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടത്. കുതിരാൻ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന് സമീപമാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ലോറി മുന്നിൽ പോവുകയായിരുന്ന സ്കൂട്ടറിലും കാറിലും ഇടിച്ചു കയറുകയായിരുന്നു. 2 സ്കൂട്ടർ യാത്രികരും കാറിലുണ്ടായിരുന്ന ഒരാളും അപകടത്തിൽ മരിച്ചു. 2 പിക്കപ്പ് വാനുകൾ റോഡിലേക്ക് മറിഞ്ഞു. 8 വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം അപകടത്തിനിടയാക്കിയ ചരക്ക് ലോറി റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചാണ് നിന്നത്. ബൈക്ക് യാത്രക്കാരായ പാലക്കാട് സ്വദേശികളായ 27 വയസ്സുള്ള നിഖിൽ, വിജേഷ് വർമ്മ, കാർ യാത്രികനായ കളമശ്ശേരി സ്വദേശി 35 വയസ്സുള്ള ഷോബി എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു. രാവിലെ 6:45 നാടിനെ നടുക്കിയ അപകടം. പരിക്കേറ്റ 6 തൃശൂർ ജൂബിലി മിഷൻ അടക്കമുള്ള ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ബ്രേക്ക് പൊട്ടിയതിനെ തുടർന്നാണ് ലോറിയുടെ നിയന്ത്രണം നഷ്ടമായതെന്നാണ് വിലയിരുത്തൽ. അപകടത്തെ സംബന്ധിച്ച് വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ തഹസീൽദാർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് കെ രാജൻ കളക്ടറോട് അപകടം സംബന്ധിച്ച റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. TCV തൃശൂർ. കുതിരാനിൽ അപകടത്തിന് കാരണമാക്കിയ ലോറിയുടെ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. സേലം സ്വദേശി സെൽവകുമാറിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലോറിയുടെ ബ്രേക്ക് തകരാറിലായതാണ് അപകട കാരണമെന്നാണ് ഇയാൾ മൊഴി നൽകിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തും. ഡ്രൈവർ ഉറങ്ങിയതാണോ അപകട കാരണമെന്നും പരിശോധിക്കുന്നുണ്ട്. അമിത വേഗത അപകട കാരണമായോ എന്നും പോലീസ് പരിശോധിക്കും. ഡ്രൈവറുടെ വീഴ്ചയാണ് അപകടത്തിന് ഇടയാക്കിയതെങ്കിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. ദേശീയപാതയിലെ സിഗ്നൽ സംവിധാനങ്ങളുടെയും റോഡിൻ്റെയും അശാസ്ത്രീയതയാണ് തുടർച്ചയായ അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. 9 വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ച് 3 പേരുടെ ജീവൻ, വിലപ്പെട്ട ജീവൻ നഷ്ടമായി. 20 പേർക്ക് പരിക്കുണ്ട്. ഇത് 2 മാസത്തിനിടയിൽ ഇത് 4th അപകടമാണ് നിരക്കത്തിൽ തന്നെ സംഭവിക്കുന്നത്. അതായത് ലോറികളുടെ അമിത വേഗതയാണ് ഇതിന് കാരണമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്താ പറഞ്ഞാൽ ഇതിന് മുന്നിൽ നടന്നിട്ടുള്ള അപകടങ്ങളെല്ലാം ലോറികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ സിഗ്നൽ സംവിധാനങ്ങളോ അല്ലെങ്കിൽ സ്പീഡ് നിയന്ത്രണമോ എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ ഇനിയും ഇതിനും വലിയ അപകടങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അപകടമുണ്ടായ ഉടൻ നഗരപരിസരത്തുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും 50 പോലീസുകാർ സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ഫയർഫോഴ്സും ആംബുലൻസുകളും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിന് രംഗത്തെത്തി. 4 നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കിയത്. TCV തൃശൂർ. ദേശീയപാത കുതിരാനിൽ ഒക്ടോബർ അവസാന ദിവസങ്ങളിലുണ്ടായ തുടർച്ചയായ അപകടങ്ങളിൽ 2 ജീവനുകൾ പൊലിഞ്ഞതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ച അടിയന്തര അറ്റകുറ്റപ്പണി ഇനിയും നടത്താനായിട്ടില്ല. 2018-20 കുതിരാൻ മേഖലയിലുണ്ടായ അപകടങ്ങളിൽ 31 വിലപ്പെട്ട ജീവനുകളാണ് പൊലിഞ്ഞത്. ഒക്ടോബർ അവസാനമുണ്ടായ അപകട പരമ്പരയെ തുടർന്ന് ജില്ലാ കളക്ടർ എസ് ഷാനവാസ് പ്രത്യേക യോഗം വിളിക്കുകയും മേഖലയിൽ 4.5 crore ചെലവഴിച്ച് അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു.
ആവശ്യമെങ്കിൽ കളക്ടറുടെ വിവേചനാധികാരം ഉപയോഗിച്ച് ഫണ്ട് കണ്ടെത്താനും തീരുമാനമെടുത്തിരുന്നു. ഇക്കാര്യങ്ങൾ ദേശീയപാതാ അതോറിറ്റിയെ ഏൽപ്പിച്ചുവെങ്കിലും അറ്റകുറ്റപ്പണികൾ ഇനിയും നടത്താനായിട്ടില്ല. കുതിരാൻ മേഖല തുടർച്ചയായ അപകടങ്ങൾക്കും ഗതാഗത കുരുക്കിനും കാരണമായി തുടരുമ്പോഴും ദേശീയപാതാ അതോറിറ്റിയുടെ നിസ്സംഗ മനോഭാവം തുടരുകയാണ് എന്നാണ് പ്രധാന ആക്ഷേപം. പേരാമംഗലം മനപ്പടിയിൽ ലോഡുമായെത്തിയ എൽ പി ജി ടാങ്കർ നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ച് അപകടം. ഒഴിവായത് വൻ ദുരന്തം. മംഗലാപുരത്ത് നിന്നും കൊല്ലം പാരിപ്പള്ളിയിലെ പ്ലാന്റിലേക്ക് ഫുൾ ലോഡ് എൽ പി ജിയുമായി പോകുകയായിരുന്ന ടാങ്കർ ലോറിയാണ് മനപ്പടി പെട്രോൾ പമ്പിന് സമീപത്തെ വീടിന്റെ മതിലിൽ ഇടിച്ച് അപകടത്തിൽപ്പെട്ടത്. ടാങ്കറിന്റെ ഡ്രൈവർ ക്യാബിൻ അപകടത്തിൽ തകർന്നു. ആർക്കും പരിക്കില്ല. ഫുൾ ലോഡ് എൽ പി ജി ഇന്ധനമുള്ള ടാങ്കർ മറിയുകയോ ഇന്ധന ചോർച്ച ഉണ്ടാവുകയോ ചെയ്തിരുന്നുവെങ്കിൽ വലിയ ദുരന്തത്തിന് കാരണമാകും. ഇന്ന് പുലർച്ചെ 2:30 അപകടം. സംഭവമുണ്ടായ ഉടൻ തൃശൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു. തുടർന്ന് എറണാകുളത്ത് നിന്നും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അധികൃതരെ വിവരം അറിയിച്ചു. എറണാകുളത്ത് നിന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അധികൃതർ എത്തി പടുകൂറ്റൻ ക്രെയിനിന്റെ സഹായത്തോടെയാണ് ടാങ്കർ ലോറി യാത്രായോഗ്യമാക്കിയത്. 35 ടൺ എൽ പി ജി നിറച്ച ടാങ്കറിന് ചോർച്ചയോ മറ്റു കേടുപാടുകളോ പറ്റാതിരുന്നത് വലിയ ആശ്വാസമായി എന്ന് ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കി. തൃശൂർ ഫയർ സ്റ്റേഷനിലെ സീനിയർ ഫയർ ഓഫീസർ ടി അനിൽകുമാർ, അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സുരേഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പേരാമംഗലം പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. കോവിഡിനെ തുടർന്ന് നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് നാളെ സ്കൂളുകൾ പുനരാരംഭിക്കും. ആരോഗ്യ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് 10-12 ക്ലാസുകളാണ് നാളെ മുതൽ ആരംഭിക്കുക. സ്കൂളുകളിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഒരുക്കിക്കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ പകുതി വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പ്രവേശനം ഒരുക്കിയിട്ടുള്ളത്. രക്ഷിതാക്കൾക്ക് സമ്മതമെങ്കിൽ മാത്രം വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് അയച്ചാൽ മതിയെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ജില്ലയിൽ ആരോഗ്യ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് സ്കൂളുകൾ പുനരാരംഭിക്കാൻ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ എൻ ഗീത പറഞ്ഞു. സാമൂഹിക അകലം പാലിച്ചുകൊണ്ടും മാസ്ക്, സാനിറ്റൈസർ എന്നിവ സജ്ജമാക്കിക്കൊണ്ടും ക്ലാസുകൾ ക്രമീകരിക്കാനാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പൊതുഗതാഗത സംവിധാനം പരമാവധി ഒഴിവാക്കി വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കാനാണ് നിർദ്ദേശം. സ്കൂളുകളിലെ കുടിവെള്ള സ്രോതസ്സുകൾ ശുദ്ധീകരിക്കുക, ക്ലാസ് മുറികൾ അണുവിമുക്തമാക്കുക എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഓരോ സ്കൂളിലും പി ടി ഐയുടെ സഹകരണത്തോടെ കോവിഡ് കമ്മിറ്റി രൂപീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലിയക്കര ടോൾ പ്ലാസയിൽ സമ്പൂർണ്ണ ഫാസ്ടാഗ് നാളെ മുതൽ നടപ്പാക്കില്ല. സമ്പൂർണ്ണ ഫാസ്ടാഗ് നടപ്പാക്കാൻ 15 February സമയം നീട്ടി നൽകി. 1 January സമ്പൂർണ്ണ ഫാസ്ടാഗ് നിലവിൽ വരുമെന്നായിരുന്നു പ്രഖ്യാപനം. ഫാസ്ടാഗ് സംവിധാനം പൂർണ്ണമായും നടപ്പാക്കിയാൽ ദേശീയപാതയിൽ രൂക്ഷമായ ഗതാഗത കുരുക്കിന് ഇടയാക്കുമെന്നും ഫാസ്ടാഗ് സംവിധാനം പൂർണ്ണമായും കാര്യക്ഷമമല്ല എന്നും ആക്ഷേപമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഫാസ്ടാഗ് നടപ്പാക്കാൻ 15 February സാവകാശം നൽകിയത്. നേരത്തെ പലതവണ സമ്പൂർണ്ണ ഫാസ്ടാഗ് നടപ്പാക്കാനുള്ള കാലാവധി നീട്ടി നൽകിയിരുന്നു. ഫാസ്ടാഗ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് തദ്ദേശീയർക്കുള്ള സൌജന്യ യാത്ര തുടരാൻ അനുമതി നൽകിയിട്ടുണ്ട്. ടോൾ പ്ലാസയുടെ 10 km താമസക്കാർക്കാണ് ആനുകൂല്യം ലഭിക്കുക. 12,000 തദ്ദേശീയർക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സൌജന്യ യാത്രാ പാസ് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് മന്ത്രി സി രവീന്ദ്രനാഥ്, ഡിസിസി വൈസ് പ്രസിഡന്റ് ജോസഫ് രാജൻ, സിപിഐ ജില്ലാ സെക്രട്ടറി കെ വത്സരാജ് എന്നിവർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് 1 January സത്യഗ്രഹ സമരം പ്രഖ്യാപിച്ചിരുന്നു. പുതുവത്സരാഘോഷത്തിന് മാർഗനിർദ്ദേശവുമായി പോലീസ്. ഇത്തവണത്തെ ആഘോഷങ്ങൾ രാത്രി 10 വരെ മാത്രമെന്ന നിർദ്ദേശം. കോവിഡ് പ്രോട്ടോകോൾ കർശനമായി പാലിക്കുക, ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക, വിദേശ ടൂറിസ്റ്റുകളോട് മാന്യമായി പെരുമാറുക, ബീച്ചുകളിലും വെള്ളക്കെട്ടുകളിലും ഇറങ്ങുന്നത് ഒഴിവാക്കുക, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ ഒഴിവാക്കുക, അനുമതിയില്ലാതെ മൈക്ക് ഉപയോഗിക്കരുത്, മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് നടത്താതിരിക്കുക, വ്യാജമദ്യം ഒഴിവാക്കുക എന്നിങ്ങനെയുള്ള കർശന നിർദ്ദേശങ്ങളാണ് പോലീസ് നൽകിയിട്ടുള്ളത്. പൊതുസ്ഥലത്തെ മദ്യപാനം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ലഹരി ഉപഭോഗം, സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള തെറ്റായ പ്രചാരണങ്ങൾ, രാഷ്ട്രീയ സംഘർഷങ്ങൾ, ഗതാഗത തടസ്സമുണ്ടാക്കുന്ന വിധത്തിലുള്ള ആഘോഷങ്ങൾ എന്നിങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് കരുതലോടെ പുതുവർഷം ആഘോഷിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗത്തിനെതിരെയും വ്യാജമദ്യത്തിനെതിരെയും ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും സാമൂഹിക മാധ്യമങ്ങളിലെ തെറ്റായ പ്രചരണങ്ങൾ വിശ്വസിക്കരുത് എന്നും സിറ്റി പോലീസ് കമ്മീഷണർ ആർ ആദിത്യ ടി സി വിയോട് പറഞ്ഞു. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കണം നമ്മൾ ആഘോഷിക്കുക.
വീടുകളിൽ മാത്രം ആഘോഷിക്കാനാണ് പോലീസിന് പൊതുവെ പറയാനുള്ള ഒരു ചെറിയ നിർദ്ദേശം. ആളുകൾ മദ്യപിച്ച് വണ്ടികൾ ഓടിക്കരുത്. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ആളുകൾ പിടിക്കുന്നതായിരിക്കും. കുറേ പേര് പറ്റിക്കാനുള്ള നടപടികളും ചെയ്യുന്നുണ്ട് ഈ ഡി ജെ പാർട്ടിയുടെ പേരിൽ. ദയവായി അതൊന്നും തന്നെ വിശ്വസിച്ച് പോകരുത്. വാർത്തകളിലേക്ക്. ഡോക്ടർ പൽപുവിന്റെ പേരിലുള്ള കേരളത്തിലെ ഏക വിദ്യാലയത്തിനോടുള്ള ഭരണകൂടത്തിന്റെ അവഗണനയുടെ നേർക്കാഴ്ചയാണ് ചക്കാമ്പറമ്പ് ഗ്രാമത്തിലുള്ളത്. ഒരു നവോത്ഥാനത്തിനും ഡോക്ടർ പൽപുവിന്റെ പേരിലുള്ള ഏക വിദ്യാലയത്തെ കൈപിടിച്ചുയർത്താൻ കഴിഞ്ഞിട്ടില്ല. മാളയ്ക്കടുത്തുള്ള ചക്കാമ്പറമ്പ് വിജ്ഞാനദായിനി സഭയുടെ കീഴിലുള്ള വിദ്യാലയം അനുവദിക്കുന്നത് 1963 ആർ ശങ്കർ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ്. 1964 സെപ്റ്റംബർ 20 സഹോദരൻ അയ്യപ്പനാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. 5ാം ക്ലാസ് മാത്രം ആരംഭിച്ച അന്ന് വിദ്യാലയത്തിൽ 86 കുട്ടികളാണ് പഠിച്ചിരുന്നത്. 3 അധ്യാപകരുമുണ്ടായിരുന്നു. 1965 5-6 ക്ലാസുകളിലായി 193 കുട്ടികളും 4 അധ്യാപകരുമുണ്ടായിരുന്നു. 1966 യു പി വിദ്യാലയം പൂർണ്ണമായപ്പോൾ 303 വിദ്യാർത്ഥികളായി. ഒരു ക്ലാസ്സിലും 4 ഡിവിഷൻ വരെ 400 കുട്ടികൾ വരെയുള്ള സുവർണകാലം ഡോക്ടർ പൽപു സ്മാരക സ്കൂളിന് ഉണ്ടായിരുന്നു. യു പി സ്കൂൾ എയ്ഡഡ് മേഖലയിലും എൽ പി വിഭാഗം അൺഎയ്ഡഡ് മേഖലയിലുമാണ്. ഇന്ന് യു പി സ്കൂളിൽ 127 കുട്ടികളാണുള്ളത്. 2 പതിറ്റാണ്ട് മുൻപ് എൽ പി സ്കൂൾ ആരംഭിച്ചെങ്കിലും എയ്ഡഡ് അംഗീകാരം ലഭിച്ചിട്ടില്ല. സംസ്ഥാനത്ത് മാറി മാറി വന്ന സർക്കാരുകൾ ഡോക്ടർ പൽപുവിൻ്റെ പേരിലുള്ള ഈ വിദ്യാലയത്തെ അവഗണിക്കുന്ന അവസ്ഥയിലായിരുന്നു. അതിനുശേഷം ആരംഭിച്ച വിദ്യാലയങ്ങൾ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും വരെ ആയെങ്കിലും ഇവിടെ അന്നും ഇന്നും യു പി തന്നെയാണ്. തൃപ്രയാർ ബീച്ചിൽ പാമ്പുകടിയേറ്റ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. തൃപ്രയാർ ബീച്ച് സ്വദേശി കാളികണ്ഠൻ വീട്ടിൽ സുബ്രഹ്മണ്യന്റെ മകൻ 21 വയസ്സുള്ള കണ്ണൻ എന്ന ശ്രീകുമാറാണ് മരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച ചെറുവഞ്ചിയിൽ മത്സ്യബന്ധനം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ കടപ്പുറത്ത് വെച്ച് പാമ്പുകടിയേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ ശ്രീകുമാറിനെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി 9:30 മരണം. ന്യൂഇയർ വിപണി ലക്ഷ്യമിട്ട് കച്ചവടത്തിനായി കരുതി വെച്ചിരുന്ന 100 കിലോയോളം പഴകിയ മാംസം കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം കിഴക്കേക്കോട്ട മാംസ മാർക്കറ്റിൽ നിന്നും പിടികൂടി. പശു, പോത്ത്, പോർക്ക്, കോഴി എന്നിവയുടെ അഴുകി തുടങ്ങിയ മാംസമാണ് പിടികൂടിയത്. ഇന്ന് പുലർച്ചെ നടത്തിയ റെയ്ഡിലാണ് പഴകിയ മാംസം പിടികൂടിയത്. കോർപ്പറേഷൻ വെറ്ററിനറി ഡോക്ടർ വീണ അനിരുദ്ധൻ നേതൃത്വം നൽകി. ഹെൽത്ത് ഇൻസ്പെക്ടർമാരും റെയ്ഡിൽ പങ്കെടുത്തു. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച രാമനിലയം പൈതൃക ബ്ലോക്കിന്റെ ഉദ്ഘാടനം നാളെ ടൂറിസം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിർവഹിക്കും. 3.41 കോടി രൂപ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പാണ് പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായക സ്ഥാനമാണ് രാമനിലയത്തിനുള്ളത്. കോളനി വാഴ്ചയുടെയും രാജഭരണകാലത്തിന്റെയും സ്മാരകം കൂടിയായ രാമനിലയത്തിലെ കാലപ്പഴക്കം ചെന്ന മന്ദിരമാണ് പൈതൃക മന്ദിരമായി പുനർനിർമ്മിച്ചിട്ടുള്ളത്. വേലൂരിൽ കുടിവെള്ള പദ്ധതിക്കായി സ്ഥാപിച്ച മോട്ടോർ കത്തിനശിച്ചു. ഒരാഴ്ചയായി പ്രദേശത്ത് നേരിടുന്ന ജലക്ഷാമത്തിന് പരിഹാരമായിട്ടാണ് സ്വകാര്യ വ്യക്തിയുടെ മോട്ടോർ സ്ഥാപിച്ചത്. 80 വീടുകൾക്കാണ് വേലൂരിലെ PHSC മുമ്പിലുള്ള കുടിവെള്ള പദ്ധതി ഉപകരിക്കുക. തകരാറിലായ മോട്ടോർ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്നതുവരെ സ്വകാര്യ വ്യക്തിയുടെ മോട്ടോർ ഉപയോഗിച്ചാണ് ആവശ്യം നിറവേറ്റിയിരുന്നത്. ഈ മോട്ടോറാണ് കത്തിനശിച്ചത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം ഉടൻ നടക്കും. നാളെ വനംവകുപ്പ് മന്ത്രി കെ രാജു സ്ഥലം സന്ദർശിച്ച് ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനം നടത്തും. ആദ്യഘട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും തുടർ പ്രവർത്തനങ്ങൾ മന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്യും. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സുവോളജിക്കൽ പാർക്കിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർണ്ണമായി കഴിഞ്ഞു. മൃഗങ്ങൾക്ക് സ്വാഭാവിക ആവാസ വ്യവസ്ഥ ഒരുക്കിക്കൊണ്ടാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് സജ്ജമാക്കുന്നത്. പൂർത്തിയായ കൂടുകളിലേക്ക് തൃശൂർ മൃഗശാലയിൽ നിന്നും മൃഗങ്ങളെ മാറ്റുന്നത് അടക്കമുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടത്തുക.
വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരം TCV റിപ്പോർട്ടർ ശ്രീകേശ് വെള്ളാനിക്കര ഏറ്റുവാങ്ങി. തൃശൂരിൽ നടന്ന വയലാർ അനുസ്മരണ ചടങ്ങിൽ TN പ്രതാപൻ MP ശ്രീകേശിന് പുരസ്കാരം സമ്മാനിച്ചു. ഫൗണ്ടേഷൻ ചെയർമാൻ ഉണ്ണി വിയൂർ അധ്യക്ഷനായിരുന്നു ചടങ്ങിൽ. കർമ്മശ്രേഷ്ഠ അവാർഡ് ജാസ്ലിൻ ജെയിംസിനും ബിസിനസ് എക്സലൻസി അവാർഡ് ബാബു ആരുമതയ്ക്കും സമ്മാനിച്ചു. ചലച്ചിത്ര താരം നന്ദകിഷോർ, പോലീസ് അക്കാദമി SIPS വിനയ ബാബു സിംഗർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മധുരിക്കും ഓർമ്മകൾ എന്ന പേരിൽ വയലാർ ഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീത വിരുന്നും അരങ്ങേറി. ഭിന്നശേഷിയെ കഥകൾ എഴുതി തോൽപ്പിക്കുകയാണ് 12 വയസ്സുകാരൻ കൃഷ്ണജിത്ത്. ജന്മനാ സെറിബ്രൽ പാൾസി ബാധിച്ച് ചലന വൈകല്യം നേരിടുന്ന സംസാരശേഷി കുറവായ ഈ മിടുക്കൻ ഒരു മാസം കൊണ്ട് എഴുതിയ 13 കഥകളാണ് പുസ്തകമായി പുറത്തിറക്കിയത്. മൊബൈൽ ആപ്പിന്റെ സഹായത്തോടെ നിമിഷനേരം കൊണ്ട് കഥകൾ എഴുതി വിസ്മയം തീർക്കുകയാണ് ചെങ്ങാലൂർ രണ്ടാംകല്ല് സ്വദേശി കൃഷ്ണജിത്ത്. ജന്മന സെറിബ്രൽ പാൾസി ബാധിച്ച് കൈക്കാലുകൾക്ക് ചലനശേഷിയും സംസാരശേഷിയും കുറവായ 12 വയസ്സുള്ള കൃഷ്ണജിത്ത് ചക്രക്കസേരയിൽ ഇരുന്നാണ് കഥകൾ എഴുതുന്നത്. വാലിപ്പറമ്പിൽ പ്രമോദ് ജിഷ ദമ്പതികളുടെ ഇരട്ടക്കുട്ടികളിൽ ഒരാളാണ് കൃഷ്ണജിത്ത്. ചെങ്ങാലൂർ സെന്റ് മേരീസ് സ്കൂളിലെ 7-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഉച്ചവരെ സ്കൂളിലും അതിനുശേഷം വീട്ടിലെ ട്യൂഷൻ ക്ലാസ്സും 2 സഹോദരിമാരുമൊത്തുമുള്ള കുസൃതിയുമായിരുന്നു ഇവന്റെ ജീവിതം. ലോക്ക്ഡൌണിൽ TVക്ക് മുൻപിൽ നിന്നും മാറാതിരുന്ന ഇവനെ കഥകളുടെ ലോകത്തേക്ക് എത്തിച്ചത് അച്ഛൻ നൽകിയ മൊബൈൽ ഫോണായിരുന്നു. ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വ്യക്തതയില്ലാതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മകനെ മാതാപിതാക്കൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നീടാണ് ഇവർക്ക് മനസ്സിലായത് മകൻ കഥകൾ പറയുകയാണെന്ന്. അത് കറക്റ്റായിട്ട് വരുന്നില്ല, വേറെ എഴുതി വരിക. അപ്പം അത് വേണ്ടി ഡേറ്റ് ചെയ്യുന്നു, അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ കഥ എഴുതാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് വായിച്ചു നോക്കിയപ്പോൾ ഒരു കഥയാണ് സംഭവം. വായ്മൊഴിയിലൂടെയുള്ള വ്യക്തമല്ലാത്ത വാക്കുകൾ ആപ്പിലൂടെ ലിപികളായി പുറത്തു വന്നപ്പോൾ അതെല്ലാം ഓരോ കഥകളായി മാറുകയായിരുന്നു. ഇത്തരത്തിൽ ഒരു മാസം കൊണ്ട് 13 കഥകളാണ് കൃഷ്ണജിത്തിന്റെ സർഗഭാവനയിൽ പിറവിയെടുത്തത്. എല്ലാ കഥകളും നിഷ്കളങ്കത തുളുമ്പുന്നതായിരുന്നു. ഈ കഥകളെല്ലാം ചെങ്ങാലൂർ ഓട്ടിസം പാർക്കിലെ അധ്യാപികയായ ലിൻസിക്ക് ഇവർ അയച്ചു നൽകി. വൈകല്യങ്ങളെ കഥയെഴുതി തോൽപ്പിച്ച കൃഷ്ണജിത്തിന്റെ കഴിവുകൾ പുസ്തകമാക്കാൻ കൊടകര BRC തീരുമാനിക്കുകയായിരുന്നു. മാലാഖ പെൺകുട്ടി എന്ന പേരിട്ട പുസ്തകം കഴിഞ്ഞ ഭിന്നശേഷി ദിനത്തിൽ BRC പുറത്തിറക്കി. മാലാഖ പെൺകുട്ടി, പ്രേതത്തിന്റെ പ്രതികാരം, കുട്ടിക്കാലം തുടങ്ങി 13 കഥകളും കൃഷ്ണജിത്ത് നൽകിയ പോലെ തന്നെ പുസ്തകത്തിലും പകർത്തുകയായിരുന്നു. തന്റെ വൈകല്യങ്ങളെ പിന്നിലാക്കി കഥകളുടെ ലോകത്തേക്ക് കടന്നുവന്ന ഈ കൊച്ചുമിടുക്കൻ പുതുവർഷത്തിൽ പുതിയ കഥകൾ എഴുതി പുസ്തകമാക്കാനുള്ള ഒരുക്കത്തിലാണ്. TCV പുതുക്കാട്. നെയ്യാറ്റിൻകരയിൽ ദമ്പതികൾ പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടിയുടെയും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും നേതൃത്വത്തിൽ കുന്നംകുളത്ത് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ബജറുദ്ദീൻ കരിപ്പോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. എരുമപ്പെട്ടി കത്തോലിക്ക കോൺഗ്രസ് നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ജിയോ കടവി കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. എരുമപ്പെട്ടി ഫെറോന പള്ളി വികാരി ഫാദർ ജോയ് അടമ്പുകുളം അധ്യക്ഷനായിരുന്നു. ഫാദർ ജോർജ് തേറാട്ടിൽ സിസ്റ്റർ ആഗ്നസ്, KC ഡേവിസ്, ബിജു സി വർഗീസ്, MD ജോജി എന്നിവർ പങ്കെടുത്തു. എരുമപ്പെട്ടി തിരുഹൃദയ ഫെറോന പള്ളിയുടെ ഉടമസ്ഥതയിൽ കുന്നത്തേരി എരുമപ്പെട്ടി പാടശേഖരത്തിലുള്ള 2.5 ഏക്കർ നെൽവയലാണ് സംഘടന പാട്ടത്തിന് കൃഷിയിറക്കിയത്. തൃശ്ശൂർ അതിരൂപതയെ സംബന്ധിച്ച്, സഭയെ സംബന്ധിച്ച് ഒരു അഭിമാനത്തിൻ്റെ വലിയൊരു ദിവസമാണ്. കാരണം നമ്മളുടെ എരുമപ്പെട്ടി എടവകയുടെ 2.5 ഏക്കർ സ്ഥലം നെല്ല് വിതച്ച് അത് കൊയ്യാനായിട്ട് പ്രായമായി നിൽക്കുന്ന ഈ കൊയ്ത്ത് ഉത്സവത്തിൽ ശ്രേയസ് വിത്താണിട്ടത്. ആ ശ്രേയസ്. ഗുരുവായൂർ നഗരസഭ അഗതി മന്ദിരത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം നടത്തി. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ സനോജ് അധ്യക്ഷയായിരുന്നു. വാർഡ് കൌൺസിലർ KP ഉദയൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ CK രജിത് കുമാർ, അഗതി മന്ദിരം സൂപ്പർവൈസർ ബിജു നമ്പ്യാർ തുടങ്ങിയവർ സംസാരിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട S ബസന്ത്ലാൽ, വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് എന്നിവർക്കും LDF അംഗങ്ങൾക്കും അനുമോദനമർപ്പിച്ച് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കുണ്ടന്നൂരിൽ നിന്നും ആരംഭിച്ച പ്രകടനം കാഞ്ഞിരക്കോട് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം CPM സംസ്ഥാന കമ്മിറ്റി അംഗം PK ബിജു ഉദ്ഘാടനം ചെയ്തു. CPI കുന്നംകുളം മണ്ഡലം കൌൺസിൽ അംഗം KV ശങ്കരനാരായണൻ അധ്യക്ഷനായി. CPM ഏരിയ കമ്മിറ്റി അംഗങ്ങളായ MS സിദ്ധൻ, KM അഷഫ് തുടങ്ങിയവർ സംസാരിച്ചു.
പാവർട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ദർശന തിരുനാളിന് കൊടിയേറി. തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ജോൺസൺ അയനിക്കൽ കൊടിയേറ്റ് നിർവഹിച്ചു. ഫാദർ അനീഷ് കുത്തൂർ തിരുകർമ്മങ്ങൾക്ക് സഹകാർമ്മികനായിരുന്നു. ജനുവരി 2-3 തീയതികളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ചിറ്റാറ്റുകര വിശുദ്ധ സെബസ്ത്യാനോസ് ദേവാലയത്തിലെ പ്രശസ്തമായ കമ്പിടി തിരുനാളിന് കൊടിയേറി. തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വികാരി ഫാദർ ആന്റണി ചിറ്റിലപ്പള്ളി, സഹവികാരി ഫാദർ വിനോയ് വാഴപ്പള്ളി, ഫാദർ ഫിജോ ചിറ്റിലപ്പള്ളി എന്നിവർ സഹകാർമ്മികരായി. ജനുവരി 4 മുതൽ 8 വരെയാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ദേശീയ കർഷക സമരത്തിന് ഐക്യദാർഢ്യവുമായി മറ്റത്തൂർ സെക്യുലർ ഫോറം വെള്ളിക്കുളങ്ങരിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. NAPM സംസ്ഥാന കൺവീനർ പ്രൊഫസർ കുസുമം ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മനുഷ്യാവകാശ പ്രവർത്തകൻ ജോയ് കൈതാരത്ത് അധ്യക്ഷനായിരുന്നു. സ്വരാജ് ഇന്ത്യ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് തോമസ് കോട്ടൂരാൻ, DCC ജനറൽ സെക്രട്ടറി TM ചന്ദ്രൻ, കൊടുങ്ങാപ്പള്ളി വികാരി ഫാദർ ജെയ്സൺ വടക്കുംചേരി, പഞ്ചായത്തംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. വാർത്തകളിലേക്ക്. LDF കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. CPM ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ PN സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കടങ്ങോട് പഞ്ചായത്തിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കാണ് സ്വീകരണം നൽകിയത്. TP ജോസഫ് അധ്യക്ഷനായി, ഏരിയ സെക്രട്ടറി KD ബാഹുലയൻ, OK ശശി, അഡ്വക്കേറ്റ് KM നൌഷാദ് എന്നിവർ സംസാരിച്ചു. ഗുരുവായൂർ മെട്രോ ലിങ്ക്സ് ഫാമിലി ക്ലബിന്റെ 20th വാർഷികത്തോടനുബന്ധിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കാരുണ്യ ഭവനത്തിന്റെ സമർപ്പണവും താക്കോൽ കൈമാറ്റവും പുതുവർഷ ദിനത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മല്ലാടുള്ള നിർധന കുടുംബത്തിന് പുതുവത്സര സമ്മാനമായിട്ടാണ് 8 ലക്ഷം രൂപ ചെലവിട്ട് 600 ചതുരശ്ര അടിയിൽ വീട് നിർമ്മിച്ചത്. രാവിലെ മന്ത്രി VS സുനിൽകുമാർ കാരുണ്യഭവനം സമർപ്പിക്കും. TN പ്രതാപൻ MP, KV അബ്ദുൽ ഖാദർ MLA എന്നിവർ മുഖ്യാതിഥികളാകും. ക്ലബ് പ്രസിഡന്റ് ബാബു വർഗീസ്, സെക്രട്ടറി രാജേഷ് ജാക്ക്, ഭാരവാഹികളായ TD വാസുദേവൻ, ഗിരീഷ് സി ഗീവർ, MP ഹംസക്കുട്ടി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. തിരുവനന്തപുരം RCCയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം വിതരണം ചെയ്ത് കാരുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റ് പുന്നയൂർക്കുളം പ്രവർത്തകർ. RCCയിലെ 600-ൽ പരം രോഗികൾക്കാണ് ഭക്ഷണം നൽകിയത്. ട്രസ്റ്റ് ചെയർമാൻ കുഞ്ഞു മുഹമ്മദ്, സെക്രട്ടറി മുസ്തഫ, പരൂർ ട്രഷറർ ഷംസുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഭരണം തിരിച്ചുപിടിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് LDF. അനുമോദന പൊതുയോഗം CPM ചേലക്കര ഏരിയ കമ്മിറ്റി സെക്രട്ടറി KK മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. CPM ദേശമംഗലം പഞ്ചായത്ത് സെക്രട്ടറി എം സുകുമാരൻ അധ്യക്ഷനായിരുന്നു. പള്ളം 9th വാർഡിൽ പാർട്ടി വിമതനായി മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പിൻബലത്തോടുകൂടിയാണ് LDF ഇത്തവണ ഭരണം പിടിച്ചെടുത്തത്. അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെയാണ് ഇത്തവണ ദേശമംഗലം പഞ്ചായത്ത് ഭരണം LDF തിരിച്ചുപിടിച്ചതെന്ന് പ്രതിപക്ഷാംഗങ്ങൾ കുറ്റപ്പെടുത്തി. LDF മുന്നണിക്കെതിരെ വിമതയായി മത്സരിച്ച വ്യക്തി മത്സരിച്ച് ജയിച്ചതിനുശേഷം ഭരണം ലഭിക്കുന്നതിനുവേണ്ടി മുന്നണിയോടൊപ്പം നിൽക്കുകയായിരുന്നുവെന്ന് പ്രതിപക്ഷാംഗങ്ങൾ കുറ്റപ്പെടുത്തി. ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് കേരള കോൺഗ്രസ് എം കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. 3 പിടിയിൽ നടന്ന ധർണ കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ബേബി മാത്യു കാവുങ്ങൽ ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി വേണു കലയിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി ബേബി നെല്ലിക്കുഴി, ജോയിന്റ് സെക്രട്ടറി TK വർഗീസ്, നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷൈജു മതിലകം, മണ്ഡലം പ്രസിഡന്റ് ആഷിഫ്, സെക്രട്ടറി മുസ്തഫ എന്നിവർ സംസാരിച്ചു. ഭാഷാ പണ്ഡിതൻ കിളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ സ്മൃതി പുരസ്കാരത്തിന് സാഹിത്യകാരൻ അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാട് അർഹനായി. ഗ്രന്ഥശാലാ രംഗത്ത് 7 പതിറ്റാണ്ടായി പ്രവർത്തിക്കുന്നതിനുള്ള അംഗീകാരമായിട്ടാണ് അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാടിന് പുരസ്കാരം സമ്മാനിച്ചത്. സാഹിത്യകാരൻ മാടമ്പ് കുഞ്ഞുകുട്ടൻ പുരസ്കാര സമർപ്പണം നടത്തി. വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രന്ഥശാലാ പ്രവർത്തനങ്ങളാണ് നാടിനെ സാംസ്കാരിക സമ്പന്നമാക്കുന്നതെന്ന് മാടമ്പ് അഭിപ്രായപ്പെട്ടു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് TR ശോഭി അധ്യക്ഷനായി. ലൈബ്രറി കൌൺസിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി V മുരളി മുഖ്യാതിഥിയായി. അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാട് തനിക്ക് ലഭിച്ച അവാർഡ് തുക കിരാലൂർ വായനശാലയ്ക്ക് കൈമാറി. TR രാഘവൻ അനുസ്മരണവും ശ്രീനാരായണ അവാർഡ് സമർപ്പണവും ജനുവരി 7 തൃശൂരിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. TR എഡ്യൂക്കേഷൻ ആന്റ് ചാരിറ്റബിൾ ട്രസ്റ്റും തൃശൂർ ഗുരുഭവനും
സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഡോക്ടർ സി കെ രാമചന്ദ്രന് ചടങ്ങിൽ ശ്രീനാരായണ അവാർഡ് സമ്മാനിക്കും. 100,000 രൂപയും കീർത്തി ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രൊഫസർ എം കെ സാനു പുരസ്കാര വിതരണം നടത്തും. ട്രസ്റ്റ് ചെയർമാൻ ടി ആർ വിജയകുമാർ, അഡ്വക്കേറ്റ് പി ആർ വിവേക്, കെ യു വേണുഗോപാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നടത്തിവരാറുള്ള വേട്ടേക്കരൻ പാട്ട് ജനുവരി 2 നടക്കും. രാവിലെ 5 നട തുറക്കലോടെ ചടങ്ങുകൾ ആരംഭിക്കും. വേട്ടേക്കരൻ പാട്ട് ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി തെക്കേടത്ത് ശശിധരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആഗോള കത്തോലിക്കാ സഭ വിശുദ്ധ ഔസേപിതാവിന്റെ വർഷാചരണം നടത്തുന്നതിനോടനുബന്ധിച്ച് തൃശൂർ അതിരൂപതാതല ഉദ്ഘാടനം ജനുവരി 3 നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാവർട്ടി തീർത്ഥകേന്ദ്രത്തിൽ അതിരൂപതാധ്യക്ഷന്മാർ ആൻഡ്രൂ സ്ഥലത്ത് വർഷാചരണം ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ പാവർട്ടി തീർത്ഥകേന്ദ്രം റക്ടർ ഫാദർ ജോൺസൺ ഐനിക്കൽ, ജോർജ് ചിറമൽ, എ എൽ കുര്യാക്കൂ, സി എ ദേവസി, ഒ ജെ ജസ്റ്റിൻ എന്നിവർ പങ്കെടുത്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത്, മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കോടാലിയിൽ സ്വീകരണം നൽകി. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത്, മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി ബി, വൈസ് പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ എന്നിവർ അടക്കമുള്ള ജനപ്രതിനിധികൾക്കാണ് സ്വീകരണം നൽകിയത്. ഘോഷയാത്രയ്ക്ക് പി കെ കൃഷ്ണൻകുട്ടി, സി യു പ്രിയൻ, ടി എ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തൃക്കൂർ ആലയങ്ങാട് ശങ്കര യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഹൃദ്യം 96 നേതൃത്വത്തിൽ ഓൺലൈനിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ നടത്തി. പൂർവ്വ അധ്യാപകർക്ക് ആശംസാ കാർഡുകൾ അയച്ചായിരുന്നു ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. വിജയികളായവർക്ക് സമ്മാനങ്ങൾ വീടുകളിൽ എത്തിച്ചു നൽകി. പുതുക്കാട് പള്ളി സഹവികാരി ഫാദർ ജസ്റ്റിൻ തേക്കാനത്ത്, ഡോക്ടർ എം പി ജോസഫ്, അധ്യാപകരായ ആനി കൊച്ചമ്മ എന്നിവർ വിവിധ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരങ്ങളായ സിന്ധു ജേക്കബ്, ഗൌരവ് മേനോൻ, ബിനീഷ് ബാസ്റ്റിൻ തുടങ്ങിയവരും ആഘോഷത്തിൽ പങ്കാളികളായി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുതിരാൻ വീണ്ടും ദുരന്തപാതയായി. നിയന്ത്രണം വിട്ട ചരക്ക് ലോറി പാഞ്ഞുകയറി 10 വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. 3 യാത്രക്കാർക്ക് ദാരുണാന്ത്യം. ദേശീയപാതയിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന പ്രഖ്യാപനം പാഴ്വാക്കായി. പേരാമംഗലം മനപ്പടിയിൽ ലോഡുമായി എത്തിയ എൽ പി ജി ടാങ്കർ നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ച് അപകടം. ഇന്ധനം ചോരാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. കോവിഡിനെ തുടർന്ന് നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് നാളെ സ്കൂളുകൾ പുനരാരംഭിക്കും. ആരോഗ്യ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് 10-12 ക്ലാസുകളാണ് പുതുവത്സരത്തിൽ പുനരാരംഭിക്കുക. പാലിയേക്കര ടോൾ പ്ലാസയിൽ സമ്പൂർണ്ണ ഫാസ്ടാഗ് നാളെ മുതൽ നടപ്പാക്കില്ല. സമ്പൂർണ്ണ ഫാസ്ടാഗ് നടപ്പാക്കാൻ ഫെബ്രുവരി 15 വരെ സാവകാശം നൽകി. പുതുവർഷം കോവിഡ് കരുതലോടെ ആഘോഷിക്കണമെന്ന മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. കർശന നടപടികളുമായി പോലീസും എക്സൈസും. ആഘോഷം രാത്രി 10 വരെ മാത്രം. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.